യേശുക്രിസ്തുവിൽ ബഹുമാനരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. കൊരിന്ത്യ ലേഖന പഠനത്തിൻ്റെ 3-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ 2 എപ്പിസോഡിലായി ഈ ലേഖനത്തിൻ്റെ മുഖവരയും അതുപോലെ തന്നെ അതിൻ്റെ ഔട്ട്ലൈനും നമുക്ക് ചിന്തിക്കുവാൻ ദൈവം കൃപ നൽകി. തുടർന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ 1-ാം അധ്യായത്തിൻ്റെ 2-ാം ഭാഗമായിരിക്കുന്ന പൗലോസ് അവരെ കുറ്റപ്പെടുത്തുന്ന സംഗതികളെ സംബന്ധിച്ചാണ്. ഈ വിശ്വാസികളുടെ ആത്മീയ നിലവാരത്തെ സംബന്ധിച്ച് അപ്പോസ്തലനായ പൗലോസ് അവരെ കുറ്റപ്പെടുത്തുന്നതായി നമ്മൾ വായിക്കുന്നു. ഒരു ക്രിസ്തീയ വിശ്വാസി എന്ന നിലയിൽ അവരുടെ ജീവിതത്തിലുള്ള പരാജയങ്ങൾ, പാപങ്ങൾ, ഇതേ സംബന്ധിച്ച് വളരെ വ്യക്തതയോടുകൂടെ പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറയുകയാണ്. 1-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 16 വാക്യങ്ങൾ, 1:1-9 വാക്യങ്ങളിൽ പൗലോസ് അവരെ ശ്ലാഘിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഇനിയും 10 മുതൽ 16 വാക്യങ്ങളിൽ പൗലോസ് അവരെ കുറ്റാരോപണം ചെയ്യുകയാണ്. അതായത് പൗലോസ് പ്രതീക്ഷിച്ച നിലയിലുള്ള ആത്മീയ നിലവാരം ഈ വിശ്വാസികൾ കണ്ടെത്തുവാൻ പൗലോസിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൗലോസ് അവരുടെ പ്രധാനപ്പെട്ട പാപമായി അവരെക്കുറിച്ച് പറയുന്നത് അവരുടെ ഇടയിലുണ്ടായിരുന്ന ഭിന്നതയെക്കുറിച്ചാണ്. ഈ ഭിന്നത സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കൊരിന്തിൽ നിന്ന് പൗലോസിനെ സന്ദർശിച്ച ചില സഹോദരന്മാരും അതുപോലെ ക്ലോവയുടെ ആളുകളും പൗലോസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. 16:17-18 വാക്യങ്ങൾ, വാസ്തവത്തിൽ ഈ കൊരിന്ത് വിശ്വാസികളുടെയിൽ ഉണ്ടായിരുന്ന ഭയാനകമായിരുന്ന ഭിന്നതയെ സംബന്ധിച്ചുള്ള വർത്തമാനം വളരെ വേഗത്തിൽ ചുറ്റുപാടും ആയി അത് പ്രചരിച്ചു. എന്തുകൊണ്ടാണ് ആ സഭയുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് വളരെ വേഗത്തിൽ സ്പ്രെഡാവാതെ മോശപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വേഗത്തിൽ പ്രചാരത ഉണ്ടായത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കും. ഈ കർത്താവിൻ്റെ മേശയുള്ള ബന്ധത്തിൽ പോലും അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായിരുന്നുവെന്ന് 11-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 34 വരെയുള്ള വാക്കിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ പൗലോസ് അവരോട് അവരെ ഐക്യമത്യപ്പെട്ട് കഴിയാൻ അവരോട് ആവശ്യപ്പെടുകയാണ്. അവിടെ ഒറിജിനൽ ഭാഷയിൽ, ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരുന്ന പദം വാസ്തവത്തിൽ ഒടിഞ്ഞുപോയ അസ്ഥികളെ പരസ്പരം യോജിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഐക്യതയുള്ളവരായി മുന്നേറാൻ കഴിയാതെ വരുമ്പോൾ ദൈവ സഭ ആകുന്ന ക്രിസ്തു ശരീരം അത് വളരെയധികം പ്രയാസങ്ങൾക്ക് വിധേയപ്പെടുന്നു എന്നുള്ളത് ഒരു നഗ്ന സത്യം തന്നെയാണ്. പൗലോസ് അവരോട് പറയുന്നു, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഭിന്നത അവരുടെയിൽ ഉണ്ടായത്? ഇത് കൊരിന്തിലെ സഭയുടെ പ്രശ്നം മാത്രമല്ല, സഭാചരിത്രത്തിലുടനീളം നമ്മൾ സൂക്ഷ്മമായ നിരീക്ഷണം ചെയ്താൽ സഭകളിൽ ഭിന്നത എന്ന് പറയുന്നത് സഭാചരിത്രത്തിൻ്റെ നിതാന്ത ചരിത്രത്തിൽ നമുക്ക് പലപ്പോഴും കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഭിന്നത അവരുടെയിൽ ഉണ്ടായത്? 1-ാമത് വിഷയം, ദേ ഫിക്സഡ് ദ ഐസ് ഓൺ മെൻ ഇൻസ്റ്റെഡ് ഓഫ് ക്രൈസ്റ്റ്. അതായത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കേണ്ട ഈ വിശ്വാസികൾ മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കുന്നവരായി മാറി. അതായിരുന്നു വാസ്തവത്തിൽ അവരുടെ ഭിന്നതയുടെ ഒരു കാരണം. നമ്മുടെ കർത്താവ് ദൈവത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, വിശ്വാസനും നായകനും പൂർത്തിവരുത്തുമായ യേശുവിനെ നോക്കുക. എബ്രായലേഖനം 12:3 വാക്യം, എബ്രായലേഖനം 3:1 നാം വായിക്കുന്നു, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും
മഹാപുരോഹിതനമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ കേന്ദ്രം അല്ലെങ്കിൽ നാം നോക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലല്ല എങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അല്ല എങ്കിൽ, മറ്റു പലയിടങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധ പതറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്രിസ്തുവിനെ ആയിരുന്നില്ല ഈ വിശ്വാസികൾ നോക്കിയിരുന്നത്, അവരെ പല വ്യക്തികളെ ആയിരുന്നു നോക്കിയത്. ഇന്നും ആത്മീയ ലോകത്ത് ഇങ്ങനെയുള്ള ദുരവസ്ഥയുമുണ്ട്. വലിയ ആത്മീയമൊക്കെ ഉണ്ടെന്ന് നടിക്കുന്ന, പറയുന്ന, അവകാശപ്പെടുന്ന സഭാവിഭാഗങ്ങൾ പോലും വ്യക്തികൾക്ക് പ്രാധാന്യം നൽകും. വളരെ ശക്തമായ നിലയിൽ നമ്മളിപ്പോൾ ഒരു എതിരാളിയുടെ ആരോപണത്തെ മറുപടി പറയുന്നു എന്ന് ചിന്തിക്കുക. അത് ഈ പറയപ്പെട്ട വലിയ ഫിഗേഴ്സിൻ്റെ അംഗീകാരം കിട്ടില്ലാത്ത ആളുകളാണ് അത് പറയുന്നതെങ്കിൽ അവർ ഗവനിക്കുകയില്ല. എന്നാൽ ആ വിഷയത്തിൻ്റെ എട്ടിലൊന്ന് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളെ എതിർപെട്ട് പറയാൻ കഴിയാത്ത ആളുകൾ, ഈ പൊതുപ്രമാണികളുടെ അംഗീകാരമൊക്കെയുള്ള ആളുകളാണെങ്കിൽ അതെല്ലാ വഴിക്കൂടെയും വാരി വെതറി അതിനെ വമ്പിച്ച പരസ്യങ്ങളെല്ലാം കൊടുത്ത് അത് വലിയ ഏതാണ്ട് വൻ സംഭവമാണ് എന്നുള്ള നിലയിൽ ആളുകൾ പറയും. എന്താണ് കാരണം അറിയാവോ? ദ റീസൺ ബിഹൈൻഡ് സച്ച് ആറ്റിറ്റ്യൂഡ് ഈസ് ദാറ്റ് ദേ ഹാവ് നോട്ട് ഫിക്സഡ് ദർ ഐസ് ഓൺ ക്രൈസ്റ്റ് ബട്ട് ഓൺ ഡിഫറെൻ്റ് മെൻ. കർത്താവായ യേശു ക്രിസ്തുവിലല്ല, മറ്റ് വ്യക്തികളിൽ നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയുള്ള തകരാറുകൾ നമുക്ക് സംഭവിക്കുന്നത്. അവരെ രണ്ടാമത്തെ വിഷയം, അവരെ യേശു ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ ഒരാത്മീയ നിലവാരം പുലർത്തിയിരുന്നതല്ല, മാത്രമല്ല അവരെ വാസ്തവത്തിൽ മനുഷ്യജ്ഞാനത്തിൽ ആശ്രയിക്കുകയായിരുന്നു. മനുഷ്യജ്ഞാനം, ദൈവജ്ഞാനം, മനുഷ്യജ്ഞാനം ഭോഷത്വമാണെന്നാണ് പൗലൂസ് കൊരിന്ത്യരിലെഴുതുന്നവരോട് പറയുന്നത്. ദൈവം വാസ്തവത്തിൽ മനുഷ്യൻ്റെ ജ്ഞാനത്തെ ഭോഷത്വമാക്കി എന്ന് തന്നെയാണ് പൗലൂസ് പറയുന്നത്, രണ്ടാമധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം. അതുപോലെ തന്നെ മൂന്നാമത്തെ കാരണം, അവരെ വാസ്തവത്തിൽ മനുഷ്യരുടെ വേലയിലും പ്രവൃത്തിയിലും പ്രശംസിക്കുന്നവരായിരുന്നു. അപ്പോൾ അവർ കർത്താവായ യേശു ക്രിസ്തുവെങ്കിൽ ഏകാഗ്രചിത്തരായില്ല എന്നുള്ളത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, അവർ മാനുഷിക ജ്ഞാനത്തിന് ആശ്രയിച്ചു എന്നുള്ളതായിരുന്നു. മൂന്നാമത്തെ പ്രശ്നം, അവർ മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ പ്രശംസിക്കുന്നവരായിരുന്നു. മൂന്നാമധ്യായത്തിൻ്റെ 21 വാക്യം. മാത്രമല്ല അവരെന്ത് ചെയ്തു, ഈ ഒരു ദൈവദാസനെ മറ്റൊരു ദൈവദാസനുമായി താരതമ്യം ചെയ്തിട്ട് ഒരുവനെ മറ്റവനേക്കാൾ പ്രശംസിക്കുക. ഈ ദുഷ്ടത പല ആളുകളുടെയും ഹൃദയത്തിലും സ്വഭാവത്തിലുമുണ്ട്. അതായത് ഒരുവനെ വേറൊരാളുമായി കമ്പയർ ചെയ്തിട്ട് ഓ അവനാരാ, എന്നാൽ ഞങ്ങളുടെ ഇതൊന്ന് കേൾക്ക് എന്നുള്ള നിലയിൽ ഉള്ള കമ്പാരിഷൻ, ഇത് തെറ്റാണ്. ഏത് ദൈവദാസന്മാരെയും ദൈവം വിളിച്ചു വേലയ്ക്ക് വേർതിരിച്ചവരും ദൈവം ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചവരുമാണെങ്കിൽ അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. അവരെ ദൈവം ഫലമേൽപ്പിച്ച ശുശ്രൂഷയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ സമാഗമന കൂടാരത്തിൻ്റെ നിർമ്മാണം സംബന്ധിച്ചും വായിക്കണം. ആ നിർമ്മാണത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഈ ലേവിയ ഗോത്രത്തിലെ ഓരോ ആളുകളെയാണ് അത് ഏൽപ്പിച്ചത്. അഹരോന്റെ മക്കൾ തന്നെ വ്യത്യസ്തരായ ആളുകളെയാണ് അതിൻ്റെ ഓരോ ഭാഗങ്ങളുടെയും സംഘടന ദൈവം ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ദൈവം തൻ്റെ സഭയുടെ ശുശ്രൂഷ എന്ന് പറയുന്നത് വിവിധ ആളുകളെയാണ് ഫലമേൽപ്പിക്കുന്നത്. ഒരാളെ തന്നെ ഏൽപ്പിച്ച് ആരംഭം മുതൽ അവസാനം വരെ ഈ ആൾ തന്നെ പറയുന്നത് കേട്ടുകൊണ്ട് ഇങ്ങനെ ചർവിത ചർവണം ചെയ്തിരിക്കുന്ന ഒരു പ്രകൃതമല്ല ദൈവത്തിനുള്ളത്. അപ്പോൾ അതായിരുന്നു അവരുടെ നാലാമത്തെ തെറ്റും. നാലാമധ്യായത്തിൻ്റെ 6 ഭാഗത്തിൽ പറയുന്നു. അപ്പം മൂന്നാം അധ്യായത്തിൽ പൗലോസ് അവരോട് വളരെ വ്യക്തമായി പറഞ്ഞു, അവരെ ജഡികന്മാരായ ആളുകളാണ്, ജഡത്തിൽ പ്രശംസിക്കുന്ന ആളുകളാണ്. അവരെ ആത്മീയരായിരുന്നില്ല, അവരെ ക്രിസ്തുവിൽ ശിഷ്യക്കളായ ആളുകളെ പോലെയായിരുന്നു. കാലപ്പഴക്കമൊക്കെ നോക്കിയാൽ നല്ല ഉപദേഷ്ടാക്കന്മാരായി തീരേണ്ട, പ്രബലന്മാരായി തീരേണ്ട ആളുകളായിരുന്നു. പക്ഷെ അവർ ക്രിസ്തുവിൽ ശിഷ്യക്കളെ പോലെ കേവലം ജഡികന്മാരെ പോലെ ആയിത്തീർന്നിരിക്കാൻ ആ നിലയിലാണ് പൗലോസിന് അവരെ കാണുവാൻ കഴിഞ്ഞത്. അപ്പോൾ 4 കാരണങ്ങളാണ് അവരുടെ ഇടയിലെ ഭിന്നതയ്ക്ക് കാരണം. 1, ക്രിസ്തുവിൽ ഏകാഗ്രചിത്തരായിരുന്നില്ല. 2, മാനുഷിക ജ്ഞാനത്തിൽ അവരാശ്രയിച്ചു. 3, മനുഷ്യൻ്റെ വേലയിൽ പ്രശംസിച്ചു. 4, ഒരുവനെ മറ്റുള്ളവനുമായി താരതമ്യം ചെയ്ത് ഇവനേക്കാൾ ശ്രേഷ്ഠൻ അവനാണ് എന്നുള്ള മനോഭാവം അവരുടെ
മനസ്സിലും സമീപനങ്ങളിലും വെച്ച് പുലർത്തി. അപ്പോൾ നാല് നിലയിലുള്ള ഭിന്നതയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതായത് നാല് നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ഭിന്നതയാണ് ഒരു സഭയിൽ ഉണ്ടായിരുന്നത്. ഒരു സഭയിൽ നേതൃ നിരയിലേക്ക് ആളുകളെ കൊണ്ടു നിർത്തിയിട്ട് അവരുടെ പിന്നാലെ വിശ്വാസികളെ അണിനിരത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സഭ വേഗത്തിൽ തകർന്ന് നശിച്ചു പോകും. അത് ഇന്ന സഭയിൽ നിന്നുമില്ല, ഏത് സഭയായാലും നശിക്കും. അതുകൊണ്ടാണ് കക്ഷിപിടുത്തം സ്ഥലസഭകളിൽ പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത്തെ സഭകളിലൊക്കെ അങ്ങനെയല്ല. ഏതെങ്കിലും ദുഷ്കർമ്മങ്ങളോ ദുഷ്പ്രവൃത്തികളോ ഒക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ തങ്ങളെ പോലെ സമാനമായ പ്രവൃത്തികൾ ഉള്ള ആളുകളെ തങ്ങൾക്ക് കീഴിൽ നിർത്തി അവരുടെ മേൽ നേതാവാകുന്ന ഒരു ദുഷിച്ച പ്രവണത ഇന്ന് മിക്ക സഭകളിലും കാണാറുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ ജീവിത പിശകോ ഉപദേശ പിശകോ ഉള്ള ആളുകൾ എല്ലാം ഒന്നിച്ച് സമ്മേളിക്കും. ബേർഡ്സ് ഓഫ് ദ സെയിം ഫെദർ ഫ്ലോക്ക് ടുഗദർ എന്നൊരു ചൊല്ലുണ്ട്. ഒരേ ദൂവൽ പക്ഷികൾ ഒന്നിച്ചു കൂടുന്നു എന്ന് പറയുന്ന പോലെ അവരൊന്നിച്ചു കൂടും. അല്ലാത്തവരെ എന്തു ചെയ്യും? വേറിട്ട് നിൽക്കും. അപ്പം ഇങ്ങനെയുള്ള ഭിന്നതകൾക്ക് നേതൃത്വം നൽകുന്നത് ശാപകരമായ ഒരു പ്രവൃത്തിയാണ്, ദൈവത്തിൻ്റെ സഭയെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ ആദ്യ നാല് ആളുകൾ അറിയിക്കാൻ നോക്കിയാൽ, ഒന്ന്, ഒരുവൻ താൻ ഞാൻ അപ്പല്ലോസിൻ്റെ പക്ഷക്കാൻ. അതെനിക്ക് തോന്നുന്നു അപ്പോസ്റ്റൽസ് ഒരുതനെ പറഞ്ഞു ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാനാണ്. പൗലോസ് വാസ്തവ ജാതികളുടെ അപ്പോസ്റ്റലിനായിരുന്നു. അപ്പോൾ ജാതികളുടെ അപ്പോസ്റ്റൽ നിലയിൽ അവരെ ഈ ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് വന്ന ആളുകൾ അവരെല്ലാം കൂടെ എന്ത് ചെയ്തു? പൗലോസിൻ്റെ നേതൃത്വത്തിൻ്റെ കീഴിൽ പൗലോസാണ് ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞ് അവരെ ഒരു കൂട്ടർ അവിടെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആളിൽ പറഞ്ഞു ഞങ്ങൾ അപ്പല്ലോസിൻ്റെ പക്ഷക്കാരാ. പതിനെട്ടാം അധ്യായത്തിൻ്റെ പ്രവൃത്തി 18 24 മുതൽ 28 ഒരു വാക്യങ്ങൾ. പൗലോസ് ഒരു നല്ല വാഗ്മിയായിരുന്നു, നന്നായി വാക്ചാതുര്യത്തോട് സംസാരിക്കാൻ കഴിയുന്ന ആളായിരുന്നുവെന്ന് ഈ പ്രവൃത്തി 18 വാക്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഒരുപറ്റ ആളുകൾ ഈ അപ്പല്ലോസിൻ്റെ പക്ഷം ചേർന്നു. ഒരു മൂന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് അവരെ ഈ കേഫായുടെ പക്ഷക്കാരാണ്. അത് ഗലാത്തി 2:7 പറഞ്ഞിട്ടുണ്ട്. യുഡായിസ്റ്റിക്കലാണ്, കൊരിന്ത സഭയിലെ വിശ്വാസം തന്നെയാണ്. പക്ഷേ ഒരല്പം യഹൂദ അറ്റാച്ച്മെൻ്റ് ഉണ്ട്, യഹൂദ പാരമ്പര്യങ്ങളോട് ചില അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവരെല്ലാം കൂടെ എന്ത് ചെയ്തു? യഹൂദന്മാരുടെ അപ്പോസ്റ്റലായ പത്രോസിൻ്റെ കീഴിൽ അണിനിരന്നു. നാലാമത് കുറേ ആളുകൾ തങ്ങൾ മാത്രം ആത്മീയരാണ് എന്നുള്ള ഭാവത്തിൽ അവർ പറഞ്ഞു ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പക്ഷക്കാരാണ്. അപ്പോൾ ഇങ്ങനെ പൗലോസിൻ്റെ പക്ഷക്കാർ, അപ്പല്ലോസിൻ്റെ പക്ഷക്കാർ, കേഫായുടെ പക്ഷക്കാർ, ക്രിസ്തുവിൻ്റെ പക്ഷക്കാർ, ഇങ്ങനെ നാല് നിലയിലുള്ള പക്ഷപാതിത്വപരമായ സമീപനമാണ് ഒരു സഭയിൽ ഉണ്ടായിരുന്നത്. ഒരു സഭ എത്രമാത്രം കൃപാവരങ്ങളുള്ള ആളുകളെ കൊണ്ട് അലങ്കൃതരായിരുന്നാലും ആ സഭയിലെ പരിജ്ഞാനമുള്ള ശുശ്രൂഷകന്മാരായിരുന്നാലും ഈ പറയപ്പെട്ട നിലയിലുള്ള ഭിന്നതകൾ സഭയ്ക്ക് അകത്തുണ്ടായിട്ട് ചേരിതിരിവിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയാൽ ആ സഭയെ ഒരിക്കലും ആത്മീയ ഐക്യതയിൽ മാതൃകാപരമായി മുമ്പോട്ട് നയിച്ചുകൊണ്ട് പോകുവാൻ സാധിക്കത്തില്ല. അത് എന്നാണ് ദൈവത്തിൻ്റെ വലിയ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ പൗലോസ് പറഞ്ഞു 12:12-13 വാക്യങ്ങൾ, നിങ്ങളെല്ലാവരും ഒരു ശരീരവും ആ ഒരു ശരീരത്തിലെ വിവിധങ്ങളായ അവയവങ്ങളും ആകും. ഓരോ അവയവത്തിനും അതിൻ്റേതായ ഫങ്ഷണൽ ഓർഡറുണ്ട്. എല്ലാ അവയവങ്ങൾക്കും അതിൻ്റേതായ പ്രവർത്തന തത്വമുണ്ട്. എല്ലാ അവയവങ്ങളും വ്യത്യസ്തമായ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ 12 വരുവാൻ കർത്താവിന് ചോദിച്ചാൽ ആ കാര്യം അവിടെ വെച്ച് പറയുന്നതാണ്. അതായത് ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും അതാതിൻ്റേതായ ഫങ്ഷണൽ ഓർഡറുണ്ട്. അപ്പോൾ തന്നെ എല്ലാ അവയവങ്ങളും അവകളുടേതായ കോൺട്രിബ്യൂഷൻസ് ശരീരത്തിന് നൽകുകയും ശരീരത്തിൻ്റെ പൊതുപ്രയോജനത്തിനായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ തത്വത്തിന് നേരെ വിപരീതമാണ് കൊരിന്തിലുണ്ടായ ഈ ഭിന്നത. അതുകൊണ്ടാണല്ലോ അവിടെ പൗലോസിൻ്റെയും അപ്പല്ലോസിൻ്റെയും കേഫാവിൻ്റെയും ക്രിസ്തുവിൻ്റെയും പക്ഷക്കാർ എന്ന് പറഞ്ഞ് നാല് നിലയിലുള്ള നേതാക്കന്മാരുടെ കീഴിലുള്ള കൂടുതലുണ്ടായത്. വലിയ ഗുരുതരമായ പ്രശ്നം. എന്നാൽ ക്രൈസ്റ്റ് നോട്ട് ഹ്യൂമൻ ലീഡേഴ്സ് ഡൈറ്റ് ഫോർ പൗലോസ് പറയാണ്, പൗലോസോ അപ്പല്ലോസോ കേഫാവോ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു, ഇല്ല കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് മരിച്ചത്. ഇനി പൗലോസ് കുറേ പേരെ സ്ഥാനപ്പെടുത്തിയോണ്ട് ഞങ്ങൾ പൗലോസിൻ്റെ കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ പോകും. അത് ശരിയല്ല.
കാര്യം പൗലോസ് പറയുന്നു, ഞാൻ ക്രിസ്പോസിനെയും ഗായോസിനെയും സ്തേഫാനോസിന്റെ ഭവനക്കാരെയും ഒഴികെ നിങ്ങളിൽ ആരെയും സ്നാനപ്പെടുത്തായാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം അറിയിപ്പാൻ അത്രേ ദൈവം എന്നെ അയച്ചത് എന്ന് പറഞ്ഞാൽ സ്നാനം അൺഇമ്പോർട്ടൻ്റ് ആണെന്നല്ല. ചില ആളുകൾ ഞാനിത് പറഞ്ഞ് കേട്ട ഉടനെ പറയും, കണ്ടോ രക്ഷിക്കപ്പെട്ടാൽ മാത്രം മതി, സ്നാനം അനിവാര്യമല്ലെന്ന് യേശു പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. പൗലോസ് പറഞ്ഞു, ഞാൻ ക്രിസ്പോസിനെയും ഗായസിനെയും സ്തേഫാനോസിന് കുടുംബത്തെയും ഒഴികെ വേറെ ആരെയും നിങ്ങളെ സ്നാനപ്പെടുത്തിയിട്ടില്ല. ചില ആളുകൾക്ക് ഈ സ്നാന ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കമ്പമാണ്. ചില മൂപ്പന്മാരൊക്കെ ഈ സ്നാന ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അത് അവർ മാത്രം വലിയ പരിപാവനമായി ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണ്, അല്ലെങ്കിൽ അതിൻ്റെ അധികാര അവകാശങ്ങൾ അവർക്ക് മാത്രമാണ് എന്നൊക്കെ വൃഥാ ശടിക്കുന്ന ആളുകളാണ്. അപ്പം അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ പറയുന്നത് ഈ ഞാൻ പൗലോസ് പോലും പറയുക, ഇത്രയോ ഒരു ലാർജർ കോൺഗ്രിഗേഷനിൽ ഞാൻ ക്രിസ്പോസിനെയും ഗായോസിനെയും സ്തേഫാനോസിൻ്റെ കുടുംബത്തെയല്ല വേറെ ആരെയും ഞാൻ സ്നാനപ്പെടുത്തിയിട്ടില്ല. സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം അറിയിപ്പാനത്രേ എന്നെ അയച്ചത്. അപ്പോൾ നമ്മുടെ പ്രഥമമായ ഉത്തരവാദിത്വം സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ്. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടണം, അതാർക്കും ചെയ്യാം. ആ ശുശ്രൂഷ ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന ആർക്കും അത് ചെയ്യാം, സാക്ഷ്യമുള്ളവർക്കും അത് ചെയ്യാം. ഇപ്പോൾ പൗലോസ് പറയുകയാണ്, അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെടരുത് എന്നൊരു ധ്വനിയാനത്തില്ല. രക്ഷിക്കപ്പെട്ടവർ നിശ്ചയമായും തങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ പരസ്യ സാക്ഷ്യമായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുക തന്നെ ചെയ്യണം. അതിന് അല്ലാതെ സ്നാനത്തിന് യാതൊരു ഉപാധികളും പറഞ്ഞു മാറാൻ പാടില്ല. എന്നാൽ ഇതും പറഞ്ഞുകൊണ്ട് പൗലോസാണ് അവരെ സ്നാനപ്പെടുന്നത്, അതുകൊണ്ട് ഭയങ്കര പൗലോസിൻ്റെ ആൾക്കാർ എന്ന് പറഞ്ഞ് ഭിന്നതയുണ്ടാക്കുകയും ഡിവിഷൻസ് ഉണ്ടാക്കുകയും ചെയ്യുന്നത് ദൈവസ്വന് ശരിയല്ല എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ മാത്രമല്ല ഈ പൗലോസ് അവരുടെ ഇടയിൽ സുവിശേഷം ശക്തമായിച്ചു. പൗലോസിൻ്റെ കൊരിന്തിലെ പ്രസംഗം ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്നുള്ളതായിരുന്നു. യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, യവനന്മാർ ദർശനങ്ങൾ ദർശിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ദൈവത്തിൻ്റെ വചനം, അതായത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെക്കുറിച്ചുള്ള സന്ദേശം അതിശക്തമായി അവരുടെ ഇടയിലേക്ക് പ്രസംഗിച്ചപ്പോൾ നാം വായിക്കുന്നു, അനേകർ ഈ വർഷത്തുമുള്ള കൊരിന്തു പഠനത്തിൽ വിശ്വസിച്ച് കർത്താവായ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു. അവരെ എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ ശിരോസ്ഥാനത്തിന് കീഴിൽ അണിനിരത്തുക എന്നുള്ളതാണ് പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷ ചെയ്ത പൗലോസിൻ്റെ ലക്ഷ്യം. എന്നാൽ കൊരിന്തു സഭയിലെ ചില ആളുകളുടെ ലക്ഷ്യം അവർക്ക് അവരോ ഓരോരുത്തർക്കും അവരോക്ക് ഇഷ്ടമുള്ള നേതാവിൻ്റെ കീഴിൽ അറിയപ്പെടാനായിരുന്നു. ഇത് വളരെ അപകടകരമായ ഒരു പ്രവണതയാണ്. ദൈവസഭയ്ക്ക് അത് യോഗ്യമല്ല. സഭയുടെ ഐക്യതയെ തകർക്കുന്ന സംവിധാനമാണ്. അതുകൊണ്ട് എല്ലാ വിശ്വാസികളും ധനവാന്മാരെന്നോ ദരിദ്രരെന്നോ വിദ്യാസമ്പന്നരെന്നോ വിദ്യാവിഹീനരെന്നോ സംസ്കാരസമ്പന്നരോ സംസ്കാരശൂന്യരോ എന്നുള്ള വ്യത്യാസം കൂടാതെ അവരെല്ലാവരും ക്രിസ്തുവിൻ്റെ ശിരോസ്ഥാനത്തിന് കീഴ്പ്പെട്ട് അനുസരിച്ച് വേണം ദൈവസഭയിൽ ആയിരിക്കുവാൻ. സഭയിൽ അങ്ങനെ പ്രത്യേകിച്ച് നേതാക്കന്മാരില്ല. നേതൃസ്ഥാനത്ത് ശുശ്രൂഷാസ്ഥാനത്ത് ദൈവം നിയോഗിച്ചുള്ള ശുശ്രൂഷകന്മാർ ഈ വിശ്വാസികൾ നിമിത്തം ക്രിസ്തുവിൻ്റെ ദാസന്മാരാണ്. പൗലോസ് പറയുന്നത് ഞങ്ങളോ നിങ്ങൾ നിമിത്തം ക്രിസ്തുവിൻ്റെ ദാസന്മാരാകുന്നു എന്നാണ്. ഈ ഒരു ചിന്ത ഏത് സമയത്തും വിശ്വാസ ഹൃദയങ്ങളെ ഭരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ചിന്ത ഭരിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് നമ്മളെന്തൊക്കെയാണ് അല്ലെങ്കിൽ ഞങ്ങളാണ് ഇതിൻ്റെയൊക്കെ കസ്റ്റോഡിയൻസ്, ഞങ്ങളാണ് ഇവിടുത്തെ നേതാക്കന്മാർ എന്നൊക്കെയുള്ള ചിന്ത വരുന്നത്. കുരന്തു സഭയേക്കാൾ വഷളത്വമുള്ള പല സഭകളും ഇന്ന് കേരളത്തിലും കേരളത്തിന് വെളിയിലുമുണ്ട്. അതായത് സ്ഥാനമോഹികളായ മൂപ്പന്മാർ സ്വഭാവശുദ്ധിയും ജീവിതശുദ്ധിയും ഉദ്ദേശശുദ്ധിയും വാക്ശുദ്ധിയും ഇല്ലാത്ത ശുശ്രൂഷകന്മാർ. ഇതെല്ലാം ദൈവസഭയുടെ ആത്മീയ മൂല്യത്തെ കെടുത്തിക്കളയുന്ന സംവിധാനങ്ങളാണ്. ഒരാളത് പറഞ്ഞാൽ ഈ കുരന്തിലെ മൂപ്പന്മാർ തലതിരിഞ്ഞവരായിരുന്നു പറയുന്നതിന് അതൊരു അർത്ഥമില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഈ ഡിവിഷൻസ് അവിടെ ഉണ്ടായതും അതിൻ്റെ മുമ്പാകെ നിസ്സംഗത്വം പാലിച്ചതും. പ്രിയപ്പെട്ടവരെ, പൗലോസ് ഈ കുറവുകൾ അവരെ ബോധ്യപ്പെടുത്തി അവരെ ശാസിക്കുന്ന ഭാഗമാണ് ഒന്നാമധ്യായത്തിൻ്റെ 10 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് ചോദിച്ചാൽ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ വിശദീകരണം ഞാൻ പറയാൻ ദൈവസ്വൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷൻ ടൈറ്റസ് ഫ്രം ഇടയാറുമുള്ള. താങ്ക് യു.